ആക്ഷൻ. ഹായ് ഗൈസ്, ശ്രീധർ റാംബോ വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്നത് എഫ്സിയുടെ ടയർ ചേഞ്ചാണ്. എഫ്സിയുടെ ടയർ ചേഞ്ച് മാത്രമല്ല, ഒരു 150 സെഗ്മെൻറ്റിലുള്ള എല്ലാ വണ്ടിയുടെ ടയർ ചേഞ്ച്, അങ്ങനത്തെ ഒരു സെഗ്മെൻറ്റിലുള്ള വണ്ടീസിൻ്റെ 150, 200 NS, ഡ്യൂക്ക്, ആ റേഞ്ചുള്ള വണ്ടീസിൻ്റെ ടയർ ചേഞ്ചിൻ്റെ ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ കറക്റ്റായിട്ട് നമ്മളായിട്ട് ചെയ്യുന്ന വീഡിയോ അല്ല, പക്ഷേ ഇതൊരു എക്സ്പ്ലനേറ്ററി വീഡിയോ ആണ്. അതായത് എന്തുകൊണ്ട് ഈ ടയർ ചൂസ് ചെയ്തു. നമ്മൾ ഇപ്പം ചൂസ് ചെയ്ത ടയർ എന്ന് പറയുമ്പോൾ അപ്പോളോയുടെ ടയറാണ്. അത് തന്നെ ഇന്ത്യയിലെ എനിക്ക് തോന്നുന്ന ഏറ്റവും വില കുറഞ്ഞ ഒരു റേഡിയൽ ടയറാണ്. 3000 റുപ്പീസിനാണ് ഓൺലൈൻ മേടിച്ചത്. ഓഫ്ലൈൻ 4400 MRP വരുന്നത്. അപ്പോൾ ഓഫ്ലൈനിൽ നിന്ന് ഞാൻ ഓൺലൈനാണ് മേടിച്ചത്. എന്നിട്ട് കടയിൽ കൊണ്ടുപോയി ചേഞ്ച് ചെയ്തു. അതിന് ജസ്റ്റ് 100 റുപ്പീസേ ആയത്. അപ്പോൾ ഒരു 3100 ആ റേഞ്ചിൽ നമുക്ക് ഇത്രയും ബെസ്റ്റ് ഒരു റേഡിയൽ ടയർ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഹൈ സ്പീഡ് സ്റ്റെബിലിറ്റി ഒക്കെ വരുന്ന ഒരു ടയറാണ്. അപ്പോൾ ആ ചേഞ്ച് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വീഡിയോ കാണാം. പെപ്സിയിൽ വരുന്ന സ്റ്റോക്ക് ടയർ എന്ന് പറയുമ്പോൾ സിയറ്റിൻ്റെ സൂംറായിഡാണ്. അതിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ 140/60R17. മോട്ടോർ സൈക്കിൾ ടയർ 63P ആണ് റേറ്റിംഗ് വരുന്നത്. അപ്പം റേറ്റിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞുതരാം. നമ്മൾ ഈ ടയർ മാറ്റിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് അപ്പോളോയുടെ ടയറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സെയിം സൈസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓൺലൈനിൽ നിന്നാണ് നിങ്ങൾ ടയർ വാങ്ങിക്കുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇതാണ്. ഈ ടയറിൻ്റെ സൈഡിൽ എഴുതിയിരിക്കുന്ന അളവ്, അതായത് ഈ 140/60R17 MC/63P, ഈ സംഭവം കറക്റ്റായിട്ട് നിങ്ങൾ ഓൺലൈനിൽ കയറി അടിച്ചു കൊടുത്തിട്ട് ടയറിന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതായത് നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന സെയിം ടയർ തന്നെ വരും. അത് പല ബ്രാൻഡ്സിൻ്റെ ടയറും നിങ്ങൾക്ക് ഓൺലൈനിൽ കാണിക്കും. അപ്പോൾ അതിൽ ബെസ്റ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രൊസീജിയറും കാര്യങ്ങളുമാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഓരോ കാര്യങ്ങൾ ഓരോ ഡീറ്റെയിൽ ആയിട്ട് ഇനി പറഞ്ഞുതരാം. അതായത് 140 എന്ന് പറയുമ്പോഴത്തേക്ക് ടയറിൻ്റെ 140 എന്ന് പറയുന്നത് ആ ടയറിൻ്റെ വിഡ്ത്താണ്. അതായത് ടയറിൻ്റെ വിഡ്ത്ത് എന്ന് പറയുമ്പോൾ ടയർ രണ്ട് സൈഡ് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വിഡ്ത്താണ് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നതെന്ന് പറയുമ്പോൾ 60 എന്ന് പറയുന്നത് അതിൻ്റെ ആസ്പെക്റ്റ് റേഷ്യോ ആണ്. അതായത് സൈഡ് വാള് ഹൈറ്റ് ഡിവൈഡഡ് ബൈ ദ ടയറിൻ്റെ വിഡ്ത്ത്, അതാണ് ഒരു ആസ്പെക്റ്റ് റേഷ്യോ എന്ന് പറഞ്ഞവർ കൊടുക്കുന്നത്. 6 എന്ന് പറയുമ്പോൾ ടൈപ്പ് ഓഫ് കൺസ്ട്രക്ഷൻ ആണ്. ഇപ്പോൾ വരുന്ന മിക്ക ടയേഴ്സും റേഡിയൽ ടയേഴ്സാണ് വരുന്നത്. റേഡിയൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്ന കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ ഡിപ്പെൻഡ് ചെയ്താണ് റേഡിയലാണോ നോൺ റേഡിയലാണോ എന്ന് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന റിമ്മിൻ്റെ വിഡ്ത്താണ്. റിമ്മിൻ്റെ ഇഞ്ചസിലുള്ള ഡയമീറ്ററാണ് വരുന്നത്. ഇപ്പോൾ നമ്മുടെ എഫ്സിയിലൊക്കെ ആണെങ്കിൽ 17 ഇഞ്ചസ് റിംസാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് MC എന്ന് പറഞ്ഞ ഡെനോഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോട്ടോർ സൈക്കിൾ ടയർ എന്നുള്ള ഇതാണ് കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് 63P, അത് 63P എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ മാക്സിമം ലോഡ് കപ്പാസിറ്റിയാണ്. ഈ 63 എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഒരു 290 കിലോസിന് താഴെ, ഓൾമോസ്റ്റ് ഒരു 250 കിലോസിൻ്റെ അടുപ്പിച്ച് ലോഡ് കപ്പാസിറ്റി എടുക്കുന്ന ടയേഴ്സാണ് 63 എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റാണ് അതിൻ്റെ സ്പീഡ് ഇൻഡെക്സ് കൊടുക്കുന്നത്. അപ്പോൾ P എന്ന് പറയുമ്പോഴത്തേക്ക് മാക്സിമം സ്പീഡ് 150 ആണ് വരുന്നത്. അപ്പോൾ മാക്സിമം ഈ വണ്ടിക്ക് പോകാൻ പറ്റിയ സ്പീഡ്, ടയർ സ്റ്റെബിലിറ്റി തരുന്ന സ്പീഡ് എന്ന് പറയാൻ 150 ആണ്. നിങ്ങൾക്കെല്ലാം അറിയാം 150-ലൊന്നും നമുക്ക് ഇന്ത്യൻ റോഡ് കണ്ടീഷൻസിൽ എഫ്സിയിലൊന്നും പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ എഫ്സിയിൽ ഒരു 121, 122-ൽ ഇപ്പം ഫ്യൂൽ ഇഞ്ചക്റ്റഡ് ബൈക്സ് എല്ലാം ലോക്ക്ഡാണ്. അപ്പം സ്പീഡിൻ്റെ ഇത് കൂടുന്നതനുസരിച്ച് എനിക്ക് ഒന്ന് കുറച്ചുകൂടി ഒരു ടയർ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യും. അപ്പം സ്പീഡിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഇതിൽ ഇപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പ്ലസ് ഞാൻ ഇപ്പോൾ പറയുകയും ചെയ്യാം. ഇപ്പോൾ സ്പീഡിൻ്റെ ഇത് N-ആണ് വരുന്നതെങ്കിൽ മാക്സിമം സ്പീഡ് 140 കിലോമീറ്റേഴ്സ് ആണ്. P ആണെങ്കിൽ 150 ആണ്. Q ആണെങ്കിൽ 160 ആണ്. R ആണെങ്കിൽ 170 ആണ്. S ആണെങ്കിൽ 180, T 190, H 210, B 240, W 270, Y 300, ZR 240. ഇതാണ് മാക്സിമം സ്പീഡ് വരുന്ന ടയറിൻ്റെ. അപ്പോൾ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ടയറെന്ന് പറയുമ്പോൾ അപ്പോളോയുടെ ടയറാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന അപ്പോളോ ആൽഫ S1 എന്ന് പറഞ്ഞ ടയറാണ് ഇപ്പം മാറ്റി യൂസ് ചെയ്യുന്നത്. ഇതിൽ ജസ്റ്റ് ബാക്കി സ്പെസിഫിക്കേഷൻ എല്ലാം സെയിം ആണ് വരുന്നത്. ജസ്റ്റ് സ്പീഡ് റേറ്റിംഗ് മാത്രം മാറിയിട്ടുണ്ട്. P-ന്ന് H ആയിട്ടുണ്ട്. H എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് 210 വരെ വരുന്നുണ്ട് കിലോമീറ്റർ സ്പീഡ് മാക്സിമം പോകാൻ പറ്റുന്നത്. അത്രയൊന്നും പോകാൻ പറ്റില്ല, എന്നാലും അത്രയും സ്പീഡ് റേറ്റിംഗ് വരുന്ന ഒരു ടയറാണ്. അപ്പോൾ ഒരു CBR 250 ആ റേഞ്ചുള്ള ബൈക്സ്, 200 NS, ഡ്യൂക്ക് 200, 250 ആ റേഞ്ച് ബൈക്സിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ ടയറാണ്. പ്ലസ് നമുക്ക് ഈ ടയർ
കിട്ടിയ റേറ്റ് എന്ന് പറയുമ്പോൾ 3000 ആണ്. വളരെ ചീപ്പായിട്ടുള്ള റേറ്റാണ് കിട്ടിയത്. കടയിലെല്ലാം 4400 ഈ ടയർ പോകുന്നത്. നമുക്ക് കിട്ടിയത് ജസ്റ്റ് 3000 ആണ്. അപ്പോൾ വളരെ ചീപ്പായിട്ടാണ് ഈ കിട്ടുന്നത്. പിന്നെ കമ്പാരിറ്റീവ്ലി ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും സ്പീഡ് കൂടിയ, അതായത് സ്പീഡ് റേറ്റിംഗ് ഏറ്റവും കൂടിയ ടയർ ഇതാണ് ഇപ്പോൾ പ്രസൻ്റ്ലി അവൈലബിൾ. ആമസോണിൽ നിന്നാണ് ഞാനിത് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് FC അല്ലെങ്കിൽ ഒരു 150-200 റേഞ്ച് ബൈക്ക് ഉണ്ടെങ്കിൽ അതിൽ യൂസ് ചെയ്യാൻ പറ്റിയ ടയറാണ്. ഇനി നമുക്ക് ഇപ്പം എല്ലാവരും പറയാം മെഷിലീന അല്ലെങ്കിൽ ആ റേഞ്ച് പോകാത്തത്. മെഷിലീനൊക്കെ എന്ന് പറയുമ്പോൾ ഒരു 6000 റുപ്പീസ് റേഞ്ച് പോകുന്നുണ്ട്. ഇതാകുമ്പോൾ ഓൾമോസ്റ്റ് ഹാഫ് ദ പ്രൈസ്. മെഷിലീൻ്റെ സെയിം സ്പീഡ് റേറ്റിംഗ് ആണ് വരുന്നത്. ബാക്കി റേറ്റിംഗ് കാര്യങ്ങളൊക്കെ മെഷിലീൻ്റെ സെയിം സ്പീഡ് റേറ്റിംഗ് ആണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ടയറാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഓൺലൈൻ ടയർ മേടിക്കുമ്പോൾ ജസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന സ്റ്റോക്ക് ടയറിൻ്റെ അതേ സ്പെസിഫിക്കേഷൻസ് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത്, അതായത് ഇപ്പോൾ C8-ൻ്റെ ആണെങ്കിൽ നമ്മൾ ആ കമ്പനി ബ്രാൻഡ് നെയിം മാത്രം മാറ്റിയിട്ട് ആ 140/60 R17 MC63P എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വണ്ടിയിൽ യൂസ് ചെയ്യാനുള്ള ടയർ വരും. അതിൽ ലാസ്റ്റ് 63 എന്നുള്ള വരെ എടുത്തിട്ട് ബാക്കി P എന്നുള്ള സ്പീഡ് റേറ്റിംഗ് ആണ് വരുന്നത്. ആ സ്പീഡ് റേറ്റിംഗ് മാക്സിമം നിങ്ങൾക്കുള്ള കുറച്ചുകൂടെ ബെറ്റർ എടുക്കുകയാണെങ്കിൽ, അത് സ്പീഡ് റേറ്റിംഗ് P-യെക്കാട്ടി വലുതെടുക്കുകയാണെങ്കിൽ QRST അങ്ങനെ ഹയർ ലെവലിലോട്ട് പോകുന്തോറും, നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന H ആണ്, അങ്ങനത്തെ ഹയർ ലെവലിലോട്ട് പോകുന്തോറും വണ്ടിയുടെ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളും കോൺട്രിങ് സ്റ്റെബിലിറ്റി എല്ലാം കൂടും. അപ്പോൾ അത് മാത്രം നോക്കിയെടുത്താൽ മതി. ഓൺലൈൻ അതുകൊണ്ട് ടയർ മേടിക്കുന്നതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് നഷ്ടമൊന്നും ആർക്കും വരാൻ പോകുന്നില്ല. വാറൻറ്റി ഓൾസോ ഉണ്ട്. നമ്മൾ ജസ്റ്റ് ആ ബില്ലും കൊണ്ട് അപ്പോളോയുടെ ഓതറൈസ്ഡ് ആയിട്ടുള്ള കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വാറൻറ്റി ക്ലെയിം ചെയ്യാൻ പറ്റും. പ്ലസ് വിലയും കുറവാണ്. കടയിൽ പോയി ഇൻസ്റ്റാളേഷന് ജസ്റ്റ് 100 റുപ്പീസേ ആവുന്നുള്ളൂ. അപ്പം ഈ ടയർ ഓൺലൈൻ മേടിക്കുന്നതിന് ഒരിക്കലും ആരും പേടിക്കുക അങ്ങനെയൊന്നും ചെയ്യേണ്ട. ധൈര്യമായിട്ട് മേടിക്കാം. അതേപോലെ ടയർ റേറ്റിംഗും കാര്യങ്ങളൊന്നും കണ്ടിങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും ധൈര്യമായിട്ട് ഓൺലൈനിൽ ടയർ മേടിക്കാം, കുറച്ച് ക്യാഷും ലാഭിക്കാം. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു. പ്ലീസ് ടു സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.